തലയോട്ടി പൊട്ടി, അതുപോലെ കിഡ്നിക്കും ലിവറിനും ഡാമേജ് വന്നു. തോൽവി നിങ്ങളുടെ മുന്നിൽ തോൽക്കുന്ന ഒരു കാലം വരും, അതുവരെ വെയിറ്റ് ചെയ്യുക. ഹായ്, ഐ അതുൽ സുരേഷ്, 26 years old and I belongs to world of taste കാലിക്കറ്റ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എൻ്റെ ഒരു സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി ഇപ്പോൾ എൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ സ്റ്റോറി പോലെ തന്നെ സിമ്പിളാണ്. എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുള്ളത് പോലെ തന്നെ എൻ്റെ ലൈഫിലും വന്ന കുറച്ച് പ്രശ്നങ്ങൾ. പക്ഷെ അത് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, അതിൽ ആരെങ്കിലും ഒരാൾ എൻ്റെ ഈ സ്റ്റോറിയിൽ നിന്ന് മോട്ടിവേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഐ എം ഹാപ്പി വിത്ത് ദാറ്റ്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ആസ് എ വോളിബോൾ പ്ലെയർ ആയിരുന്നു. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ വോളിബോൾ കരിയറിൽ ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പം നാഷണൽ ടീമിലേക്ക് സെലക്ട് ആയ സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ആദ്യത്തെ ദുരന്തം കടന്നു വരികയാണ്. ആദ്യമായിട്ട് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ വന്നിട്ട് ആ ടീമിൽ നിന്ന് ഞാൻ പുറത്താവുമായിരുന്നു. വീണ്ടും പക്ഷേ ഞാനതിൽ തളർന്നില്ല. വീണ്ടും സർജറി ചെയ്തു, ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു, ഒരു സർജറി ചെയ്തു, ക്ലിയർ ആയില്ല. അതേ ഹോസ്പിറ്റലിൽ തന്നെ വിത്തിൻ 1 week രണ്ടാമത്തെ സർജറിയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് പെർഫെക്റ്റായി വന്ന സമയത്ത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു. ഞാൻ വീണ്ടും എൻ്റെ വോളിബോൾ കരിയറിലേക്ക് തിരിച്ചു വന്നു. നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്തു. എവ്രി മോമെൻറ്റ് മറ്റൊന്നിലേക്കും ഫോക്കസ് ഔട്ട് ആവാതെ വോളിബോൾ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ മുന്നോട്ട് പോയി. ബട്ട് ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ വീണ്ടും ഷോൾഡർ ഡിസ്ലൊക്കേഷൻ വന്നു, വീണ്ടും സെയിം ഇഞ്ചുറി വന്നു. അങ്ങനെ രണ്ടാമത്തെ ഇഞ്ചുറിയും കഴിഞ്ഞ് ഞാൻ വീണ്ടും കളിച്ചെങ്കിലും ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഞാൻ തിരിച്ചറിഞ്ഞു, നമ്മൾ ആസ് എ പേഴ്സൺ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാം, നമ്മൾ നെവർ ഗിവ് അപ്പ് എവർ എന്നൊക്കെ പറയാം. ബട്ട് നമ്മൾ തിരിച്ചറിവ് എന്നുള്ളൊരു കാര്യമുണ്ട്. ഒരു കാര്യത്തിൽ നമ്മൾ ഓവർ ടൈം എഫേർട്ട് എടുത്തിട്ടും അതിൽ സക്സസ് ഒന്നും ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മൾ ചേഞ്ച് ചെയ്യാനുള്ള ഒരു മൈൻഡ് നമുക്ക് ഉണ്ടാവണം. സോ നമ്മൾ ഒരു കാര്യത്തിൽ നിന്ന് ചേഞ്ച് ചെയ്യാൻ ഒരിക്കലും മടി കാണിക്കരുത്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നത് മോഡലിംഗ് ഫീൽഡിലേക്കായിരുന്നു. അങ്ങനെ മോഡലിംഗ് ഫീൽഡ് ഒരുപാട് അറിഞ്ഞു, എനിക്ക് പറ്റിയൊരു ഫീൽഡാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനുശേഷം മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തു. 2 വർഷത്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ടുകൾ വരാൻ തുടങ്ങി. മിസ്റ്റർ കേരള റണ്ണറപ്പായി. അതിനുശേഷം കേരളത്തിലെ 1 of the prestigious ടൈറ്റിൽ മിസ്റ്റർ വേൾഡ് ടൈറ്റിൽ വിന്നറായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പക്ഷേ നമ്മളെ ദുരന്തങ്ങൾ നമ്മളെ വിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് 2022 ഫെബ്രുവരിയിൽ എൻ്റെ ആദ്യത്തെ ആക്സിഡൻറ്റ് നടന്നു. ഞാൻ രാവിലെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് പിന്നിൽ നിന്നൊരു ബൈക്ക് വന്ന് ഇടിച്ചു. ബൈക്ക് വന്ന് ഇടിച്ചതിലല്ല വിഷമം, ഇടിച്ച വണ്ടി നിർത്താതെ പോയതുകൊണ്ട് പ്രത്യേകിച്ച് ഇൻഷുറൻസ് ഒന്നും കിട്ടിയില്ല. ഹോസ്പിറ്റലിൽ ഏകദേശം 3 lakh rupees കയ്യിൽ നിന്ന് പൊട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പൈസേൻ്റെ കാര്യമല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇഞ്ചുറി വന്നിട്ട് അവിടെ കിടന്നുപോയി. അവിടെ വന്ന് കുറച്ച് മേജർ ഇഞ്ചുറി ആയിരുന്നു. അതായത് സ്കൾ ഫ്രാക്ചർ ഉണ്ടായി, തലയോട്ടി പൊട്ടി, അതുപോലെ കിഡ്നിക്കും ലിവറിനും ഡാമേജ് വന്നു. അപ്പോൾ നമ്മുടെ കിഡ്നിയുടെയും ലിവറുടെയും ഡാമേജൊക്കെ ഒരു 1.5 months കൊണ്ട് റിക്കവറായി. ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ പടത്തിൽ കിട്ടിയ കാര്യം. ആ പടം ഏകദേശം തീരുമാനമായി എന്ന് വിചാരിച്ച സമയത്താണ് നമ്മുടെ ഡയറക്ടറും കൂട്ടുകാരും ചേർന്ന് തന്നെ കാണാൻ വരുന്നത്. കാണാൻ വന്നപ്പോൾ ഫേസിലൊക്കെ സ്ക്രാച്ച് ഉണ്ടായിരുന്നു, പക്ഷേ ഡോക്ടേഴ്സിനോട് സംസാരിച്ചപ്പം അതെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റുന്ന സ്ക്രാച്ച് ആയിരുന്നു എന്ന് മനസ്സിലായി. സോ അത് ക്ലിയർ ചെയ്തു, റിക്കവറായി. ബട്ട് നമ്മുടെ ഹെഡിൻ്റെ സർജറി പറഞ്ഞ ഡേറ്റ് എന്ന് ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നത് നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ സർജറി ചെയ്യാം, അതാണ് ഏറ്റവും സേഫ്. പല്ലേ മാക്സിമം 1 year വരെ ഈ സർജറി നിനക്ക് നീട്ടിക്കൊണ്ട് പോകാം, അതിൻ്റെ കൂടുതലായി കഴിഞ്ഞാൽ തല ഇഷ്യൂ ആണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ലൈഫാണല്ലോ, ലൈഫ് ഇതല്ലേ ഉള്ളൂ. സോ നമ്മുടെ ഡ്രീമിന് വേണ്ടി ഫോളോ ചെയ്യാൻ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ സർജറി ഓൾമോസ്റ്റ് 1 year നീട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഫിലിം കണ്ടിന്യൂ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ 1.5 months ശേഷം സർജറി കഴിഞ്ഞ്, ബെഡ് റെസ്റ്റ് കഴിഞ്ഞ് 1.5 months ശേഷം ഞാൻ എൻ്റെ ഫിലിം സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പണി വീണ്ടും വന്നു, അതായത് ഷെഡ്യൂൾ ബ്രേക്ക് വന്നു. പടത്തിൽ ചെറിയൊരു ഇഷ്യൂ ആയിട്ട് ഷെഡ്യൂൾ ബ്രേക്ക് വന്ന സമയത്ത് എൻ്റെ തലയുടെ സർജറി നീണ്ടുപോയി. പക്ഷേ ഇതിനിടയിൽ ഞാൻ ഫേസ് ചെയ്തൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കഥനകഥ പറയല്ല, പക്ഷേ തലയുടെ ഒരു സ്കള് പൊട്ടി കിടക്കുന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരാൻ തുടങ്ങി. ഈ പെയിൻ എനിക്കാണെങ്കിൽ എൻ്റെ ഫാമിലിനോട് പോലും പറയാൻ പറ്റില്ല. കാരണം അവരുടെ എല്ലാം എന്താ പറയുക, അവരുടെ എല്ലാം വാക്ക് നിഷേധിച്ചു കൊണ്ടാണ് ഞാൻ എൻ്റെ ഡ്രീം ഫോളോ ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് ഇറങ്ങിയത്. സോ ചില രാത്രികൾ, നേരത്തെ പറഞ്ഞതുപോലെ ചില രാത്രികളുടെ ദൂരം എന്താണെന്ന് തിരിച്ചറിഞ്ഞത് ഈ തലവേദനയിലൂടെ ആയിരുന്നു. അതിനുശേഷം എന്തോ ഭാഗ്യം കൊണ്ട് ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഫിലിം ഷൂട്ട് കഴിഞ്ഞു. നമ്മുടെ ഓഗസ്റ്റ് ഫിലിം ഷൂട്ട് കഴിഞ്ഞിട്ട് സെപ്റ്റംബറിൽ സർജറിയും കഴിഞ്ഞു. സർജറി കഴിഞ്ഞ സമയത്ത് വീണ്ടും പണി വന്നു. സർജറിയിൽ ബ്ലീഡിങ് നിന്നില്ല, അതായത് ഹെഡ് ഓപ്പൺ സർജറി ആയിരുന്നു. ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ തല ഓപ്പൺ ചെയ്തിട്ട് ഈ സ്കിൻ താഴോട്ട് വലിച്ചിട്ട് ഇവിടെയാണ് സർജറി ചെയ്തത്. സർജറി ചെയ്ത് കഴിഞ്ഞപ്പം ബ്ലീഡിങ് നിൽക്കാൻ ഓൾമോസ്റ്റ് കുറച്ച് ദിവസം എടുത്തു. അങ്ങനെ അത് വീണ്ടും നമ്മുടെ ബോഡിയും ഭയങ്കര വീക്കാക്കി. ഞാൻ എത്ര കാലം വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവന്ന ഫിറ്റ്നസ്സും ആപ്സ് മസിൽസും എല്ലാം വീക്കായി. പക്ഷേ അതുകൊണ്ടൊന്നും തളരാൻ ഞാൻ റെഡി ആയിരുന്നില്ല. ബിക്കോസ് എ ബേർഡ് സിറ്റിംഗ് ഓൺ എ ട്രീ ഈസ് നെവർ അഫ്രൈഡ് ഓഫ് ദ ബ്രാഞ്ച് ബ്രേക്കിംഗ് ബിക്കോസ് ദ ബേർഡ് ബിലീവ്സ് ഇൻ ഹെർ ഓൺ വിങ്സ് നോട്ട് ദ സ്ട്രെങ്ത് ഓഫ് എ ബ്രാഞ്ച്. മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി ഒരിക്കലും ശിഖരത്തിൻ്റെ ബലത്തെ ഓർത്ത് ഭയപ്പെടാറില്ല. കാരണം
ആ പക്ഷി വിശ്വസിക്കുന്നത് തൻ്റെ ചിറകെന്ന കഴിവിലാണ്, മറിച്ച് ശിഖരത്തിൻ്റെ ബലത്തിലല്ല. സോ ആ പക്ഷി തൻ്റെ ചിറകാകുന്ന കഴിവിൽ വിശ്വസിക്കുന്നത് പോലെ ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിച്ചു, ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ എൻ്റെ സർജറി കഴിഞ്ഞ സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു അവിടെ, അതായത് 2 മന്ത്സ് റെസ്റ്റ് വന്നു. ഈ റെസ്റ്റ് ആക്ച്വലി ഞാൻ വേറെന്തെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ, ഞാൻ മോഡലായിരുന്നു, കേരളത്തിലെ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു പെർട്ടിക്കുലർ സിലബസ് ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. സോ ഈ 2 മന്ത്സ് ഞാനൊരു പെർട്ടിക്കുലർ സിലബസ് ക്രിയേറ്റ് ചെയ്തു. ഇപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്ത 7 സെഷൻ ഓഫ് ഗ്രൂമിംഗ് എന്ന് പറയുന്ന മോഡലിൻ്റെ തന്നെ ഏറ്റവും ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷനാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ 2 മന്ത്സ് യൂസ് ചെയ്ത് ഒരുപാട് റിസർച്ച് നടത്തി. നാഷണൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഒരുപാട് മോഡൽസിൻ്റെ വാക്ക് വീഡിയോസ്, ഇൻട്രാക്റ്റീവ് വീഡിയോസ്, ഈ 2 മന്ത്സ് റെസ്റ്റിൽ ഇത് പഠിച്ചിട്ട് അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ കേരളത്തിലെ മോഡൽസിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെ പെർഫെക്റ്റ് എന്ന് ഞാനല്ല, നിങ്ങളാണ് പറയേണ്ടത്, ബട്ട് വളരെ ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷൻസ് മെത്തേഡ് ഞാൻ എടുത്തു. അത് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സിനും ഒരുപാട് മോഡലിംഗ് കമ്പനീസിനും അയച്ചു കൊടുത്തു. അവരതിൽ ഓക്കെ. അങ്ങനെ 3 മന്ത്സ് കൊണ്ട് മിസ് കേരള, മിസ്സിസ് കേരള, അതുപോലെ മിസ് ചെന്നൈ പോലുള്ള ഒരുപാട് നല്ല ഹൈ ക്വാളിറ്റി ഷോസിൻ്റെ ഒഫീഷ്യൽ ഗ്രൂമറായിട്ടും കൊറിയോഗ്രാഫറായിട്ടും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റി. ഇപ്പോഴും ഞാൻ പോയിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ ഈ കഥകളൊക്കെ നിങ്ങളോട് പറയാനുള്ള കാരണം, ഒരിക്കലും നിങ്ങളാരും തോൽവിയെ ഭയപ്പെടരുത്. ബിക്കോസ് ഫെയിൽ, ഫെയിൽ അഗെയിൻ, ഫെയിൽ ബെറ്റർ, ബട്ട് വൺ ഡേ ദ ഫെയിലിയർ ഗോണ ഫെയിൽസ് ഇൻ ഫ്രണ്ട് ഓഫ് യു. തോൽവി നിങ്ങളുടെ മുന്നിൽ തോൽക്കുന്ന ഒരു കാലം വരും, അതുവരെ വെയിറ്റ് ചെയ്യുക. പലരും 5 വർഷമായി, 6 വർഷമായി, 10 വർഷമായി ഫിലിമിലേക്ക് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത് കേട്ടു. സോ ഇവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഞാൻ ഇവരോട് തിരിച്ച് ചോദിക്കുന്ന കാര്യം, നിങ്ങൾ ഈ 10 വർഷം ട്രൈ ചെയ്യുന്നു എന്ന് പറയുന്നത് എന്താണ് ട്രൈ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഒരുപാട് കാസ്റ്റിംഗ് ഏജൻസിക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാറുണ്ട്, കാസ്റ്റിങ്ങിന് പോകാറുണ്ട്. ആക്ച്വലി അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഒരു കാര്യമാണ്, അവിടുന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യം കൂടിയാണ്, 100 മീറ്റർ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു അത്ലറ്റ് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു അവരോട്. അവർ പറഞ്ഞു, അവർ ഡെയിലി പ്രാക്ടീസ് ചെയ്യും. സോ നിങ്ങൾ 5 വർഷമായിട്ട് ഈ ഒരു 100 മീറ്റർ ഓട്ടം പോലെ നിങ്ങളുടെ ഡ്രീമിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളുടെ ഡ്രീമിന് വേണ്ടി എത്രത്തോളം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് അവരോട് തിരിച്ചു ചോദിച്ചു. സോ ഈ മെത്തേഡ് തന്നെയാണ് എൻ്റെ കരിയറിലേക്ക് ഞാൻ യൂസ് ചെയ്ത കാര്യം. നമ്മൾ എന്തിനു വേണ്ടിയാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതിനുവേണ്ടി നമ്മൾ ട്രൈ ചെയ്യുന്നു, ഒരുപാട് കാസ്റ്റിംഗ് കോൾസ് അറ്റൻഡ് ചെയ്യുന്നു, 4 കാസ്റ്റിംഗ് കമ്പനീസിന് ഫോട്ടോസ് അയക്കുന്നു, അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളൊരു ആക്ടർ ആവാനാണ് ആഗ്രഹിക്കുന്നത്, അതല്ല നിങ്ങളൊരു മോഡൽ ആവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുക. സോ ആക്ടിംഗ് ആണെങ്കിൽ നിങ്ങൾ മിററിൻ്റെ മുന്നിലിരുന്ന് പല സീൻസും പ്രാക്ടീസ് ചെയ്യുക. സോ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ എന്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രാക്ടീസ് മേക്ക് ദ മാൻ പെർഫെക്റ്റ്, ആൻഡ് ഓൾസോ 2 things defines a man: your attitude when you have everything and your determination when you have nothing. So determination for everything. Thank you so much. നിങ്ങളെ പാട്ടിന്റെ അവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവർ പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ, അതെ, ജോഷ് ടോക്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ൽ അധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സ്റ്റാർട്ട് യുവർ ഫ്രീ ട്രയൽ ടുഡേ. ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.